എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ബയോളജി, ജീവശാസ്ത്രം. ക്ലാസ്സിലേക്ക് സ്വാഗതം. ജീവനുള്ള വസ്തുക്കളെയും അവയുടെ ജീവൽ പ്രക്രിയയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ബയോളജി. എന്താണ് ബയോളജി? ജീവനുള്ള വസ്തുക്കൾ അവയുടെ ജീവൽ പ്രക്രിയയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ബയോളജി. ബയോളജി എന്ന പദത്തിൻ്റെ ഉപജ്ഞാതാവാണ് ലാമാർക്ക്. വേർഡ് ബയോളജി, ലാമാർക്ക്. ബയോളജി എന്ന് പറയുന്ന വാക്ക് ഒരു ഗ്രീക്ക് പദമാണ്. ബയോളജി ഈസ് എ ഗ്രീക്ക് വേർഡ്. ബയോളജി ഉണ്ടായിരിക്കുന്നത് ബയോസ് ആൻഡ് ലോഗോസ് എന്നീ രണ്ട് പദങ്ങൾ ചേർന്നിട്ടാണ്. ബയോസ് മീൻസ് ലൈഫ്, ലോഗോസ് മീൻസ് സ്റ്റഡി. ബയോളജി എന്ന് പറയുന്നത് ഒരു ഗ്രീക്ക് വേർഡാണ്. ബയോസ് ആൻഡ് ലോഗോസ് എന്നീ പദങ്ങൾ ചേർന്നിട്ടാണ് ബയോളജി ഉണ്ടായിരിക്കുന്നത്. ബയോസ് മീൻസ് ലൈഫ്, ലോഗോസ് മീൻസ് സ്റ്റഡി, ജീവൻ്റെ പഠനം, അതാണ് ജീവശാസ്ത്രം. ഇനി നമുക്ക് കുറച്ച് പിതാക്കന്മാരെ പഠിക്കാം. നോക്കാം ആരൊക്കെയാണ്. ഫാദർ ഓഫ് ബയോളജി, ജീവജാലങ്ങളെ ആദ്യമായി തരംതിരിച്ചു. ജന്തുക്കളെ ചുവന്ന രക്തമുള്ളവയെന്നും അല്ലാത്തവയെന്നും തരംതിരിച്ചു. ഫാദർ ഓഫ് സുവോളജി, ജന്തുശാസ്ത്രത്തിൻ്റെ പിതാവ്. ഫാദർ ഓഫ് പൊളിറ്റിക്കൽ സയൻസ്, രാഷ്ട്രതന്ത്രത്തിൻ്റെ പിതാവ്. ഇതിൻ്റെ എല്ലാം പിതാവാണ് ആരാണ്? അരിസ്റ്റോട്ടിൽ. ആരാണ് അരിസ്റ്റോട്ടിൽ? എന്തിൻ്റെയൊക്കെയാണ്? ഫാദർ ഓഫ് ബയോളജി. ജീവജാലങ്ങളെ ആദ്യമായി തരംതിരിച്ചു. ജന്തുക്കളെ ചുവന്ന രക്തമുള്ളവയെന്നും അല്ലാത്തവയെന്നും തരംതിരിച്ചു. ഫാദർ ഓഫ് സുവോളജി, ജന്തുശാസ്ത്രത്തിൻ്റെ പിതാവ്. അതേപോലെ തന്നെ ഫാദർ ഓഫ് പൊളിറ്റിക്കൽ സയൻസ്, രാഷ്ട്രതന്ത്രത്തിൻ്റെ പിതാവ്. ഇതിൻ്റെ എല്ലാം പിതാവാണ് ആര്? അരിസ്റ്റോട്ടിൽ. ആരാണ് അരിസ്റ്റോട്ടിൽ? എന്നാൽ ഇതിൽ ഫാദർ ഓഫ് പൊളിറ്റിക്കൽ സയൻസ്, രാഷ്ട്രതന്ത്രത്തിൻ്റെ പിതാവാര് എന്നത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ഫാദർ ഓഫ് പൊളിറ്റിക്കൽ സയൻസ്, രാഷ്ട്രതന്ത്രത്തിൻ്റെ പിതാവാര്, അരിസ്റ്റോട്ടിൽ. എന്നാൽ സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണെന്ന് നമുക്ക് നോക്കാം. ഫാദർ ഓഫ് ബോട്ടണി അഥവാ സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ്. സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്നിങ്ങനെ തരംതിരിച്ചത് തിയോഫ്രസ്റ്റസ് ആണ്. ആരാണ്? തിയോഫ്രസ്റ്റസ്. ആരാണ്? തിയോഫ്രസ്റ്റസ്. എന്താണ് ചെയ്തത്? സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്നിങ്ങനെ തരംതിരിച്ചു. അതേപോലെ തന്നെ സസ്യശാസ്ത്രത്തിൻ്റെ പിതാവാണ് തിയോഫ്രസ്റ്റസ്. ഇതിൽ സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്നിങ്ങനെ പറയുന്നത് അവയുടെ ജീവിത കാലഘട്ടത്തെ അടിസ്ഥാനമാക്കി തരംതിരിച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്തത് തിയോഫ്രസ്റ്റസ് ആണ്. അപ്പോൾ ഫാദർ ഓഫ് ബോട്ടണി. അതേപോലെ തന്നെ സസ്യങ്ങളെ ഏകവർഷികൾ, ദ്വിവർഷികൾ, ബഹുവർഷികൾ എന്നിങ്ങനെ തരംതിരിച്ചതും ആരാണ്? തിയോഫ്രസ്റ്റസ്. ആരാണ് തിയോഫ്രസ്റ്റസ്? നമ്മൾ പഠിച്ചു ഫാദർ ഓഫ് ബോട്ടണി ആരാണ്? തിയോഫ്രസ്റ്റസ്. ഫാദർ ഓഫ് ബോട്ടണി തിയോഫ്രസ്റ്റസ് ആണെന്ന് പഠിച്ചു. എന്നാൽ ഫാദർ ഓഫ് മോഡേൺ ബോട്ടണി, ആധുനിക സസ്യശാസ്ത്രത്തിൻ്റെ പിതാവ്. ഫാദർ ഓഫ് ടാക്സോണമി, വർഗീകരണ ശാസ്ത്രം. ബൈനോമിയൽ നോമൻക്ലേച്ചർ, ദ്വിമാന പദ്ധതി. ബൈനോമിയൽ നോമൻക്ലേച്ചർ പ്രകാരമാണ് ജീവികൾക്ക് ജീനസ് നെയിമും സ്പീഷീസ് നെയിമും നൽകുന്നത്. ടു കിങ്ഡം ക്ലാസിഫിക്കേഷൻ, ഇതിൻ്റെ എല്ലാം പിതാവാണ് കാൾ ലിനേസ്. ആരാണ് കാൾ ലിനേസ്? എന്തൊക്കെയാണ്? ഫാദർ ഓഫ് മോഡേൺ ബോട്ടണി, ഫാദർ ഓഫ് ടാക്സോണമി, വർഗീകരണ ശാസ്ത്രം. ബൈനോമിയൽ നോമൻക്ലേച്ചർ, ദ്വിമാന പദ്ധതി. ടു കിങ്ഡം ക്ലാസിഫിക്കേഷൻ, ഇതിൻ്റെ എല്ലാം പിതാവാണ് കാൾ ലിനേസ്. ഇതിൽ ഫാദർ ഓഫ് ടാക്സോണമി, ഫാദർ ഓഫ് ടാക്സോണമി, വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവാര് എന്നുള്ളത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആരാണ് ഫാദർ ഓഫ് ടാക്സോണമി എന്ന് ചോദിച്ചാൽ ആരാണ്? കാൾ ലിനേസ് ആണ്. എന്നാൽ ഫാദർ ഓഫ് ഇന്ത്യൻ ബോട്ടണി,
ഫാദർ ഓഫ് ഇന്ത്യൻ ബോട്ടണി ആരാണ് ഫാദർ ഓഫ് ഇന്ത്യൻ ബോട്ടണി വില്യം റോക്സ്ബർഗ് ആരാണ് ഫാദർ ഓഫ് ഇന്ത്യൻ ബോട്ടണി എന്ന് ചോദിച്ചാൽ ആരാണ് ഉത്തരം വില്യം റോക്സ്ബർഗ് അപ്പോൾ ഫാദർ ഓഫ് ബോട്ടണി തിയോഫ്രസ്റ്റസ് ഫാദർ ഓഫ് മോഡേൺ ബോട്ടണി കാൾ ലിനേസ് എന്നാൽ ഫാദർ ഓഫ് ഇന്ത്യൻ ബോട്ടണി വില്യം റോക്സ്ബർഗ് ഇത്രയും മനസ്സിലായോ